ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ചിക്കൻ കറീൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടുനോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങയും ചെറിയുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും വലിയ ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് നല്ലവണ്ണം വറുത്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം തേങ്ങ വറുത്ത് കോരിയതിന് ശേഷം ഞാൻ ആ ചട്ടിയിൽ തന്നെ ഉള്ളി വാട്ടുകയാണ്. അതിൽ തന്നെ എണ്ണ വാട്ടണം, വേറെ ചട്ടിയും പാത്രമൊന്നും എടുത്തിട്ടില്ല. അതിൽ തന്നെ ഉള്ളി വാട്ടുകയാണ് കേട്ടോ. ഇതിക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കേണ്ട, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പ് പിന്നെ ആദ്യം ചിക്കനിൽ കുറച്ച് ഞാൻ ഉപ്പും മഞ്ഞളും മുളകും കൂടി തേച്ച് വെച്ചിരിക്കണം കേട്ടോ. ഇത് വാടിയതിന് ശേഷം ഇതിക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3-4 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി നല്ലൊന്ന് വഴന്ന് വരട്ടെ. തക്കാളിയും ഉള്ളിയൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. ഇതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും കൂടി ചുവന്നുള്ളിയും ഒക്കെ കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം തേങ്ങ അരച്ചിട്ടാണല്ലോ കറി വെക്കണം. അപ്പോൾ ചിക്കൻ വേവല്ല വെള്ളത്തിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കൂടിയും ചെയ്യുക. ഇനി ഇതിക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ചിക്കന് ഉപ്പും മഞ്ഞളും മുളകും കൂടിയും തേച്ച് വെച്ചതാണ്. എന്നിട്ട് ഇതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ പറഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കാറില്ല കേട്ടോ ഞാൻ. നല്ല ടേസ്റ്റില്ല ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. തൂമിക്കാൻ ഇതാ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ടൊന്ന് തൂമിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ തൂമിച്ചത് ഇതിക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും അസ്സലാമു അലൈക്കും.